പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ടെന്നസിയിൽ നിന്നാണ്. ആസ് യൂഷ്വൽ നമ്മൾ കാനഡയിൽ നിന്ന് ഇറങ്ങി ഫൊറോൺ ഹൈവേ എടുത്ത് കയറി ബോർഡറിൽ വന്ന് ബോർഡറിൽ നിന്ന് മിഷിഗൺ കയറി, മിഷിഗൺ നിന്ന് അടുത്ത സ്റ്റേറ്റ് ആയ ഒഹായോ എന്ന് കെൻഡക്കിയിൽ നിന്ന് ടെന്നസിയിലെത്തി. ടെന്നസിയിലായിരുന്നു നമുക്ക് ഡെലിവറി. അപ്പൊ ടെന്നസിയിൽ ഡെലിവറി വളരെ പെട്ടെന്ന് കഴിഞ്ഞു. ചെറിയൊരു സാധനമായിരുന്നു, അതായത് MT റാക്കായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പൊ MT റാക്ക് നമ്മൾ ഡെലിവറി ചെയ്തിട്ട് ഇപ്പൊ നമ്മൾ പിക്കപ്പ് നമുക്ക് ജോൺ ഡിയർ എന്നൊരു സ്ഥലത്തു നിന്നാണ്. അത് ജോൺ ഡിയർ ഈ ട്രാക്ടറുകളൊക്കെ ഉണ്ടാക്കുന്ന അപ്പൊ ഒരു ചെറിയ പുല്ല് വെട്ടുന്ന മെഷീനാണ് നമ്മളിപ്പം ഇന്ന് എടുത്ത് കാനഡയിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ടാവും ഈ പച്ച കളറിലൊക്കെയുള്ള ജോൺ ഡിയർ എന്നുള്ള മെഷീൻ. അപ്പം ആ കമ്പനിയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് നമ്മൾ പിക്കപ്പ് എടുത്ത് നേരെ കാനഡയിലേക്കാണ് പോകുന്നത്. അപ്പം കാനഡയിലേക്ക് നമ്മൾ തിരിച്ചു പോകുന്ന വഴിയാണ് ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത. അതായത് തിരിച്ച് നമ്മൾ പോകുന്നത് വെർജീനിയ, വെസ്റ്റ് വെർജീനിയ, പെൻസിൽവാനിയ, ന്യൂയോർക്ക്, കാനഡ, അങ്ങനെ കറങ്ങിയാണ്. അതായത് കാനഡയിലേക്ക് നമ്മൾ കയറുന്നത് നയാഗ്ര ബോർഡർ വഴിയാണ് കയറുന്നത്. അപ്പം ആ വഴിയാണ് പോകുന്നത്. കുറെ നാളായ വഴി പോയിട്ട്, ഇതിനു മുമ്പ് പോയിട്ടുണ്ട്. നമ്മൾ വീഡിയോ ഒന്നും ഇതുവരെ ആ വഴിക്കുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് ഒരുപാട് സമ്മറിലൊക്കെ പോകുമ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. ഇപ്പൊ വിന്ററിൽ നല്ല വിന്ററാണ്. വിന്റർ ടൈമിൽ നമ്മൾ പോവുകയാണ്. എന്താകും സ്ഥിതി എന്ന് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് പോകുന്ന വഴി കാണാം. എന്തായാലും വെതർ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പം ഇച്ചിരി കുഴപ്പമാണ്, സ്നോയും മഴയൊക്കെ ഉണ്ട് എന്ന് കണ്ടു. എനിവേ എന്തായാലും നമ്മൾ അതുവഴി പോകാൻ പ്ലാൻ ചെയ്തു. അപ്പം നമുക്ക് ആ റൂട്ട് കാണാം. ഇന്ന് നമ്മള് ജോൺ ഡിയർ എന്ന് പറഞ്ഞ സ്ഥലത്ത് വന്നിട്ട്, ജോൺ ഡിയർ എന്ന കമ്പനിയാണ്, അവിടെ നിന്ന് ഈ മിഷനറീസ് ആണ് നമ്മൾ ഇന്ന് കൊണ്ടുപോകുന്നത് കാനഡയിലേക്ക്. ഇതിന്റെ കുറെ എണ്ണം കയറ്റിയിട്ടുണ്ട്. ഇതുമായിട്ട് ഇനിയിപ്പോൾ നമ്മൾ കാനഡയിലോട്ട് പോവാണ്. ഇവിടെ ഓൾറെഡി ലോഡിങ് കഴിഞ്ഞു. ഈ നമ്മൾ നേരത്തെ കണ്ട നമ്മൾ പിക്കപ്പ് എടുക്കാൻ വന്ന മെഷീൻസ് ആണ് ഇരിക്കുന്നത്. മൊത്തം മെഷീനറീസ് ആണ് അവിടെ മൊത്തം ഉണ്ടാക്കി വെച്ചേക്ക് വരും. മഞ്ഞും മഴയും കൂടെ ഒരുമിച്ച് പെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്താകുമെന്ന് അറിയത്തില്ല. മഞ്ഞും മഴയും ഒരുമിച്ച് പെയ്ത് പിന്നെ അതിൻ്റെ വട്ടത്തിൽ ടെമ്പറേച്ചർ മൈനസിലോട്ട് പോയാലാണ് നമുക്ക് ഈ ഫ്രീസിങ്ങും സ്ലിപ്പറിയൊക്കെ ഉണ്ടാകുന്നത്. എന്തായാലും ഇത്തരം മൈനസിലോട്ട് പോയിട്ടില്ല. 1 ഡിഗ്രിയിലാണ് നിൽക്കുന്നത്. ഇവിടെ മഞ്ഞും മഴയുമാണ്. മഞ്ഞും വീഴുന്നുണ്ട്, അതിന്റെ കൂട്ടത്തിൽ മഴയും ഉണ്ട്. അപ്പൊ എക്സാക്ട് വെർജീനിയയിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ ഇതിന് മഞ്ഞ് വീണ്ടും കുറച്ച് കൂടി. മഞ്ഞും വിസിബിലിറ്റി ഒക്കെ വളരെ കുറവാണ്. ഇവിടെയൊക്കെ നല്ല മഞ്ഞായിരുന്നു തോന്നുന്നില്ല. നല്ല സൈഡിലൊക്കെ കാണുമ്പോൾ നല്ല കട്ട മഞ്ഞ് കിടന്നു. നമ്മളിപ്പോ 81 ഹൈവേയിൽ നിന്ന് മാറി ഇപ്പൊ 77 ഹൈവേയിലോട്ട് കയറി. 77 ഹൈവേ ഇനിയിപ്പോ നേരെ കൂടി നമ്മള് നോർത്തിലേക്കാണ് പോകുന്നത്. 77 ഹൈവേ ഇപ്പൊ നേരെ ഓടി താഴെ ഇനി നമുക്ക് 90 ഹൈവേയിൽ ചെന്ന് കയറാം. അതിന്റെ ഇടയിൽ കൂടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്. വേറെ ചെറിയൊരു റോഡ് എടുത്ത് 19 എടുത്ത് 79 എടുത്തും പോവാം. 2 വഴിയുണ്ട്. അപ്പം അടുത്തോട്ട് ചെല്ലുന്നവരും എവിടെയാണ് നല്ല വെതർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത റോഡ് നോക്കിയിട്ട് വേണം പോകാൻ. നമ്മളൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുക. അവിടെ സ്പീഡ് നല്ല കുറവാണ്. 75 കയറുന്നുള്ളൂ. മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. കാണാത്ത സാധനം ഭയങ്കര വലിയൊരു മലയാണ് അപ്പുറത്ത് നേരെ ഫ്രണ്ടിൽ കാണുന്നത്. ഇനിയിപ്പം നമ്മൾ കുറെ മലകളുടെ ഇടയിൽ കൂടെ ഒക്കെ ആയിരിക്കും. ഈ ഒരു മല തുരന്നിട്ട് 2 ചണലുണ്ട്. ഈ ചണലിൽ കൂടെ നമുക്ക് ഇനി പോകാനുള്ളത്. ആ കാണുന്ന മല തുരന്നിട്ടാണ് ഈ ടണൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഫസ്റ്റ് ടണലാണ്. 2 ഇത്രയും വലിയ മലയുടെ അടിഭാഗം. ഇത് ഏകദേശം 1 കിലോമീറ്ററോളം ഉണ്ട് ഈ ടണൽ. കണ്ട ബോർഡല്ലേ, ട്രക്ക് എസ്കേപ്പ് റാമ്പ് 3/4 മൈലിലുണ്ടെന്നാണ് കാണിച്ചേക്കുന്നത്. അതായത് ഇവിടെ നിന്നൊരു ഇറക്കമാണ് ഇറങ്ങാൻ പോകുന്നത്. ഇറക്കം ഇറങ്ങുമ്പോഴത്തേനും നമുക്ക് ബ്രേക്ക് എങ്ങാനും കിട്ടാതെ ബ്രേക്ക് സ്ലോ ചെയ്യാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ റാമ്പിലേക്ക് കയറ്റി ഇടിച്ച് നിർത്തണം എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. എന്തായാലും നമ്മളൊരു ഇറക്കമാണ്, വലിയൊരു ഇറക്കമാണ് ഇറങ്ങാൻ പോകുന്നത്. അടുത്ത ബോർഡ് വെച്ചിട്ടുണ്ട്, ട്രക്ക് എസ്കേപ്പ് റാമ്പ് എന്ന് പറഞ്ഞിട്ട്. അടുത്ത് തന്നെയാണ് വരുന്നത്. കാണുന്നുണ്ട് തന്നെ മേളിലോട്ട് കയറാനാണ് കാണിച്ചേക്കുന്നത്. അല്ല കാണുന്നുണ്ടോ, അത് കുറച്ച് മേളിലോട്ട് പോയി നിൽക്കും എന്നുള്ളത് കൊണ്ടുള്ളതാണ് അങ്ങനെ നിർത്തിയേക്കുന്നത്.
അപ്പോൾ നമ്മൾ അടുത്ത ടണലിലേക്കാണ് എത്തുന്നത്. കണ്ടോ, ഇത് വലിയൊരു മലയാണ് കാണുന്നത്. അതും നേരത്തെ കണ്ട അതേ കണക്കത്തെ ടണൽ തന്നെയാണ്. അതിലേയും കാട്ടി നേരത്തെ കാട്ടി കുറച്ചുകൂടെ ലെങ്ത് കൂടുതലുള്ള ഒരു ടണലാണത്. അല്ല, നമ്മളിപ്പം വെർജീനിയ കഴിഞ്ഞ് വെസ്റ്റ് വെർജീനിയയിലേക്ക് കയറി. വെസ്റ്റ് വെർജീനിയയിൽ നമുക്ക് ഇനി കുറച്ച് ദൂരം ഓടാനുണ്ട്. വെസ്റ്റ് വെർജീനിയ എന്ന് കയറുന്നത് പെൻസിൽവാനിയയിലേക്കാണ്. പെൻസിൽവാനിയയിൽ ചെന്നിട്ട് പിന്നെ നേരെ നമ്മൾ ഇവിടെ ന്യൂയോർക്ക് സ്റ്റേറ്റിൽ കയറും. ന്യൂയോർക്ക് സ്റ്റേറ്റിൽ നിന്ന് പിന്നെ നമ്മൾ നയാഗ്ര ബോർഡർ ക്രോസ് ചെയ്ത് നേരെ ടൊറന്റോയ്ക്ക് പോകും. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ബോർഡറിൽ നിന്ന് നമുക്ക് 1.5 മണിക്കൂർ ദൂരമേ ഉള്ളൂ നമുക്ക് വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇനി നമുക്ക് 2 സ്റ്റേറ്റ് ഇവിടെ കയറാനുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി ടെന്നസി ക്രോസ് ചെയ്തു, വെർജീനിയ കഴിഞ്ഞു. ഇപ്പോൾ ഇനി അടുത്ത വെസ്റ്റ് വെർജീനിയയിലാണ് ഇപ്പം നിലവിൽ. ഇനി അടുത്ത പെൻസിൽവാനിയ, പിന്നെ ന്യൂയോർക്ക്, പിന്നെ കാനഡ. അപ്പം ഇന്നെന്തായാലും സമയം ഉണ്ടാവില്ല നമുക്ക് ഓടി എത്താനായിട്ട്. അപ്പോൾ ഒരു സ്ലീപ്പ് കൂടെ നമ്മൾ ഇടണം. നാളെ നമ്മൾ എത്തുള്ളൂ. ഐസി കണ്ടീഷനാണ്, സ്പീഡ് കുറച്ച് പോകണമെന്നൊക്കെ വാണിംഗ് കൊടുക്കുന്നുണ്ട് ബോർഡിൽ കൂടെ. റോഡിലുള്ള സൈഡിലുള്ള ഡിജിറ്റൽ ബോർഡിൽ പോകുന്നൊരു വാണിംഗ് ആണ്, ഐസി കണ്ടീഷനാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ട്രക്കിനകത്തും വാഷ് ഫോർ ഐസ് എന്നൊക്കെ പറഞ്ഞ് ട്രക്കും വാണിംഗ് തരുന്നുണ്ട്. കാര്യം ടെമ്പറേച്ചർ ഡൗൺ ആവുന്നതിൻ്റെ ആണത്. നമ്മളൊരു കയറ്റം കയറുവാണ് വീണ്ടും. ഇനി വലിയൊരു ഇറക്കത്തിലേക്ക് വേണ്ടിയിട്ടുള്ളത് ആ കയറ്റമാണ് കയറുന്നത്. കയറ്റം കയറുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ല, ഇറങ്ങുമ്പോഴാണ് പ്രശ്നം. സ്പീഡ് കൂടുതലായിരിക്കും. എന്തെങ്കിലും ഇതിനൊക്കെ സ്ലിപ്പറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ആയിരിക്കും പണിയുണ്ട്. ഇതുവരെ കണ്ടിട്ട് വലിയ കുഴപ്പമൊന്നുമില്ല. ഈ പറയുന്ന അത്ര വലിയ ഡേഞ്ചർ സിറ്റുവേഷൻ അല്ല ഇതുവരെ. സ്നോ കണ്ടിന്യൂസ് വീഴുന്നുണ്ട്, പക്ഷെ വളരെ ലൈറ്റായിട്ടേ വീഴുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ ഈ കയറ്റം കയറുന്ന സ്ഥലത്ത് മാത്രം തന്നെ നമുക്ക് റോഡിൽ 3 ലൈനുണ്ട്. അതായത് മൂന്നാമത്തെ 2 ലൈനിൽ ട്രക്കിന് പോകാം, 1 ലൈനിലുണ്ട്. ഒരുപാട് ഡെഡ് സ്ലായിട്ടുള്ള ട്രക്കുകൾ ഈ ലൈനിൽ കൂടെ തന്നെ പോകാം. നമുക്ക് കയറി പോകാം. ഷെയറായി ലെഫ്റ്റ് ലൈനിൽ ട്രക്ക് ഉപയോഗിക്കാൻ പാടില്ലെന്ന് എഴുതി ചെയ്യുന്ന കാര്യം. ബാക്കിയുള്ള കാറുകാർക്ക് അവർക്ക് കുറച്ച് സ്പീഡിൽ പോകാമല്ലോ, കയറ്റം ആകുമ്പോഴത്തേനും അവർക്ക് ലോഡില്ലാത്തല്ലേ. നമ്മൾ ലോഡാകുമ്പോഴത്തേന് കുറച്ച് സ്ലോയിലേ കയറുള്ളൂ. അപ്പോൾ ഈ വണ്ടി ഉണ്ടോ, അവർ 4-വേ ഫ്ലാഷ് ഇട്ടാണ് കയറുന്ന കാര്യം. അത്രയ്ക്ക് വലിച്ച് കയറുന്നില്ല. അപ്പോൾ എനിക്ക് ലോഡ് നമ്മുടെയൊക്കെ വെയിറ്റ് കുറവാണ്. കുറവെന്ന് പറഞ്ഞാൽ നമുക്ക് ടോട്ടൽ 28 തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വലിച്ച് കയറി പോകുന്നുണ്ട് കയറ്റമൊക്കെ. അവിടെ വരുത്തൊരു ബോർഡിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ലെഫ്റ്റ് ലൈൻ നോ ട്രക്ക് എന്ന് പറഞ്ഞിട്ട്. അതാണ് വെറുതെ ഇവിടെ കേട്ടോ, സ്ലോ ട്രാഫിക് കീപ് റൈറ്റ്. അപ്പോൾ അതൊക്കെ പോകുന്നവർ ഏറ്റവും റൈറ്റ് ലൈൻ പിടിച്ച് പോവുക, ലെഫ്റ്റ് ലൈനിലോട്ട് കയറാൻ ശ്രമിക്കുക. മഞ്ഞ് ദൂരോട്ടുള്ളൊന്നും ഇത്ര വ്യക്തമായിട്ടൊന്നും കാണില്ല. മഞ്ഞുണ്ട്, മഴയുണ്ട്, ഇതിനിടയിൽ കൂടെ കാറ്റ്, നല്ല കട്ടിക്ക് കാറ്റും അടിക്കുന്നുണ്ട്. വരുമ്പോ എല്ലാം കൂടെ ഒരുമിച്ച് വരും എന്നുള്ളതാണ്. ഈ സൈഡിൽ നിന്നുള്ള കാറ്റടിക്കുമ്പോഴേ നമ്മുടെ വണ്ടി ഒരു സൈഡിലോട്ട് പോകും. അപ്പൊ കാറ്റും ഇച്ചിരിയല്ല, നല്ലൊരു ഡേഞ്ചറസ് ആണ് കാറ്റും. ഇപ്പൊ നമ്മൾ നിലവില് US 19 എന്ന് പറഞ്ഞ ഹൈവേയിലാണ്. അതായത് 77 നിന്ന് 19 കയറി. ഇവിടെ ഇതിനകത്തൊരു 100 കിലോമീറ്റർ ഓടാനുണ്ട്. അത് കഴിഞ്ഞ് നമ്മൾ 79 കയറും. 79 ഓടി പിന്നെ 90 ആണ് കയറാനുള്ളത്. 79 നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അവിടെ എന്തോ ഒരു ആക്സിഡന്റ് ആയിട്ടുണ്ട്. സ്ലിപ്പായതാണോ എന്നറിയാൻ പറ്റില്ല. ദൈവമേ, എന്തോ വലിയൊരു ആക്സിഡന്റ് ആണ്. അവിടെ സ്റ്റക്കാണോ? സ്റ്റക്കായി. അപ്പുറത്തെ സൈഡാണ് ആക്സിഡന്റ് എങ്കിൽ ഇപ്പുറത്തെ സൈഡ് വണ്ടി വിടുന്നില്ല. കാണുന്നുണ്ടോ എന്നറിയത്തില്ലണ്ടോ. അവിടെ എന്തോ ഒരു ആക്സിഡന്റ് ആയിട്ട് അപ്പുറത്തെ സൈഡ് ലൈനിലാണ് ആക്സിഡന്റ്. പക്ഷെ ഇപ്പുറത്തെ സൈഡും ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെന്ന്. ഇവിടെ ഒന്നും വണ്ടിയൊന്നും പോകുന്നില്ല. ഇതിപ്പോൾ നടന്നതാണ്, അധികം നേരമൊന്നും ആയിട്ടില്ല. ഞാനാണെങ്കിൽ തൊട്ടൊരു 5 മിനിറ്റ് മുമ്പ് അരമണിക്കൂർ ബ്രേക്ക് ഇട്ടത്. ഈ ലൊക്കേഷൻ ഒന്ന് കഴിഞ്ഞ് കിട്ടാൻ മതിയായത്, അറിയത്തില്ലായിരുന്നല്ലോ. അതാണ് സംഭവം. എടുത്തല്ലോ, രണ്ട് വണ്ടിയെല്ലാം സ്ലോ. വണ്ടി മറിഞ്ഞിട്ടുണ്ട് ഒരെണ്ണം. ആക്സിഡൻ്റാണ്. ഇവിടെ ഒരു വണ്ടിയായിട്ട് ഇടിച്ച് വേറൊരു വണ്ടി മറിഞ്ഞു.
ഇനിയിപ്പോൾ വലിയൊരു ഇറക്കം വരുന്നുണ്ടെന്നുള്ളതാണ്. 5% സ്റ്റീപ്പ് ഗ്രേഡുള്ളൊരു ഇറക്കമാണ് വരുന്നത്. അപ്പം ലോ ഗിയറിൽ പോകാൻ വേണ്ടിയിട്ടുള്ള വാണിംഗ് ആയിരുന്നു. നമ്മൾ വലിയൊരു ഇറക്കമാണ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇവിടെ കാണാൻ നല്ല രസമാണ്. ലെഫ്റ്റ് സൈഡിൽ ഒരു മല ഇങ്ങനെ കട്ട് ചെയ്ത് ഇങ്ങനെ അത് ഒരു ഏകദേശം ഒരു 4-5 കിലോമീറ്ററോളം ഉണ്ട്. ഇങ്ങനെ ചുറ്റി നമ്മൾ ഹെയർ പിൻ ബെൻഡൊക്കെ ഇറങ്ങി വരത്തില്ല, ഹെയർ പിന്നിൽ മല കയറുന്ന അതിനകത്ത് ഹെയർ പിന്നാണ്. ഇങ്ങനെ വളഞ്ഞ് കിടക്കുകയാണ്. ഇതിൻ്റെ റൈറ്റ് സൈഡിലൊരു മൗണ്ടൻ വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ പക്ഷേ ട്രക്ക് പിന്നെ സ്റ്റോപ്പില്ല. കാറിലാണ് വരുന്നതെന്നുണ്ടെങ്കിൽ കാറ് നിർത്തിയിട്ട് കാണാൻ പറ്റുന്നത്. അടിപൊളി സ്ഥലമാണ്, കാണാൻ പറ്റും. പക്ഷേ നമുക്ക് കുറേ ലിമിറ്റേഷൻസ് ഉണ്ട് വണ്ടിക്കകത്ത് ഇരിക്കുമ്പോൾ കിട്ടുന്ന വ്യൂസിന്. കണ്ടല്ലോ, ഈ കാലാവസ്ഥയിൽ വണ്ടി ഓടിക്കുക എന്ന് പറയുന്നത് കുറച്ച് ദുഷ്കരമാണ്. നമുക്ക് ഭയങ്കര ടെൻഷനിലാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ടൈം ഓൾമോസ്റ്റ് തീരാറായി. ഇനിയിപ്പം നമ്മൾ നേരെ ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ പോയി സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ രാത്രിയായി, നമ്മൾ ഒതുക്കി കിടക്കാനായിട്ട് പോവാം. അപ്പം സ്നോ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും കിടന്നിട്ട് രാവിലെ നോക്കാം. രാവിലെ എഴുന്നേറ്റ് വന്നപ്പോഴത്തുള്ള സീനാണേ. രാത്രിയെല്ലാം മഞ്ഞായിരുന്നു തോന്നുന്നു. ക്ലാസ് രണ്ടിലും മഞ്ഞായി, ചില്ല് മഞ്ഞ് വീണോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ രാവിലെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് പുറപ്പെട്ടിരിക്കുകയാണ്. ഇപ്പം 7 മണിയായി. റോഡെല്ലാം ക്ലിയർ ആണ്. സൈഡിലൊക്കെ മഞ്ഞ്, രാത്രി കുറച്ച് മഞ്ഞ ഉണ്ടായിരുന്നോളം തോന്നുന്നു. രാത്രി അധികം മഞ്ഞ് വീണിട്ടില്ല. അപ്പം റോഡൊക്കെ നല്ല ക്ലിയറാണ്. ഇവിടെ നിന്ന് നമുക്കിനി ഒരു 4.5 മണിക്കൂറാണ് വീട്ടിലേക്ക് എത്താനായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മളുള്ളത് പെൻസിൽവാനിയയിലാണ് നമ്മളുള്ളത്. പെൻസിൽവാനിയയിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം 79 ഹൈവേയിലാണ്. ഇവിടെ നിന്ന് മാറി ഇനി 90 കയറണം. ഈ പെൻസിൽവാനിയ സ്റ്റേറ്റ് ഏത് കാലാവസ്ഥയിലും കാണാൻ വളരെ ഭംഗിയാണ്. ഇതിപ്പം വണ്ടി ഓടിക്കുമ്പം കാലാവസ്ഥയുടേതായ ഒരു ടെൻഷൻ നമുക്കുണ്ടെങ്കിലും നല്ല കാഴ്ചകൾ കണ്ട് നല്ല അടിപൊളി വ്യൂ ആണ് ഇപ്പോൾ കാണുന്നത്. ഇത് തന്നെ മുമ്പോട്ട് അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേന് ഇപ്പം നിലവിൽ സ്നോ വീഴുന്നില്ല. പക്ഷേ നേരത്തെ വീണ സ്നോ ഒക്കെ ഈ 2 സൈഡിലും മരങ്ങളുണ്ട്. ഐസാണ് അതിനകത്തിരിക്കുന്നത്. ഐസ് പിടിച്ചിരിക്കാൻ നിർത്തി ഒക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പോകണമെങ്കിൽ അടിപൊളി സീനൊക്കെ ആയിരിക്കും. പക്ഷേ നമുക്ക് നിർത്താനും സ്ഥലമില്ല, ഒന്നുമില്ല. ഇങ്ങനെ കണ്ടിന്യൂസ് ഓടിക്കേ പറ്റുള്ളൂ. പക്ഷേ കാണാൻ നല്ല കീടു ലൊക്കേഷനാണ്. ഇതിപ്പോൾ റോട്ടിൽ കൂടെ പോകുന്ന വ്യൂ മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ചെറിയ റോഡിലോട്ടൊക്കെ പോകണമെങ്കിൽ ഇതിലും അടിപൊളി സെറ്റപ്പുകളാണ്. US-ലെ തന്നെ 50 സ്റ്റേറ്റുകളിൽ ഫസ്റ്റ് സ്റ്റേറ്റാണ് പെൻസിൽവാനിയ. അതുകൊണ്ട് ഏറ്റവും വിൻ്ററിൽ ഡ്രൈവ് ചെയ്യാൻ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ട് സ്ഥലമാണ് പെൻസിൽവാനിയ. ഇതിനൊക്കെ എപ്പോഴും മഞ്ഞും മഴയും ഐസും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിൻ്റർ ടൈമിൽ മോസ്റ്റ്ലി ഇതുവഴി വരാറില്ല. ഇപ്പം ഈ വിൻ്റർ ഓൾമോസ്റ്റ് തീരാറായ സമയത്ത് എനിക്ക് 2 വട്ടം മാത്രമേ വരാനൊരു ചാൻസ് കിട്ടിയിട്ടുള്ളൂ. അല്ലാത്തപ്പോൾ നമ്മൾ മാക്സിമം ഇതുവഴി സ്കിപ്പ് ചെയ്യും. ഈ ട്രിപ്പ് എനിക്ക് സ്കിപ്പ് ചെയ്യാമായിരുന്നു. പക്ഷേ ഞാൻ എന്തായാലും ഈ ട്രിപ്പ് ഇതുവഴി തന്നെ വന്നതായിരുന്നു. നമുക്ക് ഈ വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാമെന്ന രീതിയിൽ ഈ ട്രിപ്പ് നമ്മൾ ചൂസ് ചെയ്ത് തന്നെയാണ് ഇതുവഴി വന്നത്. റോഡിപ്പോൾ കൂടുതൽ ഡേഞ്ചർ സിറ്റുവേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കാണുമ്പോൾ അത്ര ഫീൽ ചെയ്യത്തില്ലെങ്കിൽ ഓടിക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുന്നുണ്ട്. കുറച്ചുകൂടെ സ്പീഡ് കുറച്ചാണ് പോകുന്നത്. കാര്യം മുമ്പോട്ട് സ്നോ വീണിട്ടുണ്ട്. ഇനി എന്താ പറയുക, ചെറിയതായിട്ട് ടെമ്പറേച്ചറും ഡൗൺ ആയി. അപ്പോൾ അതുകൊണ്ടൊരു ഇച്ചിരി ഡേഞ്ചറസ് സിറ്റുവേഷനാണ് ഇപ്പം. എന്നാലും നമ്മൾ ഒരു മീഡിയം സ്പീഡിൽ ഇങ്ങനെ ഓടിച്ച് പോവുകയാണ്. അത്യാവശ്യം നല്ല കട്ടി സ്നോ ഇല്ലെങ്കിലും കുറേശ്ശെ സ്നോ വീഴുന്നുണ്ട്. റോഡിൽ നല്ല സ്നോ കിടപ്പുണ്ട്. ഇനിയിപ്പോൾ അധിക ദൂരമില്ല, ഒരു 3 മണിക്കൂറും കൂടെ ഓടാനുള്ളൂ വീട്ടിലേക്ക്. നല്ല കട്ട സ്നോയായി. നമ്മൾ സ്നോയിൽ മാക്സിമം ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് വണ്ടി ഓടിക്കേണ്ട കാര്യം. ബ്രേക്ക് പിടിക്കേണ്ട ആവശ്യമാണ്. കാര്യം പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചാൽ നിൽക്കത്തില്ല. അപ്പം മാക്സിമം ഡിസ്റ്റൻസ് ഇടുക. പിന്നെ നമ്മൾ ഇപ്പോൾ നമ്മൾ നല്ല സ്ലോ ആയി. കാര്യം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ സ്നോ ക്ലീൻ ചെയ്യുന്ന വണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അവരുടെ പുറകെ ലൈൻ അടിച്ചാൽ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പം ഫോർവേഡ് ഫ്ലാഷ് ഇട്ട് ബാക്കിൽ വരുന്ന വണ്ടിക്കൊക്കെ ആ ഒരു സിഗ്നൽ കൊടുത്തിട്ടുണ്ടെന്നും എന്താ നമ്മുടെ വണ്ടി സ്ലോ ആണെന്നും അവരത് അറിയാതെ. കാര്യം ദൂരെ നിന്ന് വരുന്നവർക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിൽ പോകുന്ന വണ്ടി ഉണ്ടോ, അങ്ങനെ ഫോർവേഡ് ഫ്ലാഷ് ഇട്ടിരിക്കുകയാണ്. അത് ദൂരെ നിന്ന് ഇട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി സ്ലോ ആണ്. നമ്മളും സ്ലോ ആക്കി ഫോർവേഡ് ഫ്ലാഷ് ഇട്ടു. ബാക്കി വരുന്നവരെ വണ്ടികൾക്കും അറിയാൻ പറ്റുന്നത്. കാരണം ആ സ്നോ ഫ്രണ്ടിലൊരു ഗ്രേഡർ കണക്കത്തെ ബ്ലേഡ് വെച്ചിട്ട് സ്നോ ക്ലീൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പം 2 ലൈനുള്ള റോഡാട്ടോ. ഒരു ലൈനിൽ കൂടെ വണ്ടി പോകുന്നില്ല. അതുകൊണ്ട് അപ്പുറത്തെ ലൈൻ കംപ്ലീറ്റ് വൈറ്റായി കിടക്കുക. ഈ ഒരു ലൈനിൽ കണ്ടോ, ഓരോ വണ്ടിയുടെ വീൽപാട് പിടിച്ചാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പുറത്തൊരു ലൈനുണ്ട്, പക്ഷെ അതിൽ കൂടെ ആരും പോകുന്നില്ല. ബാക്കിൽ നിന്നൊരു കാറുകാരൻ കയറി വരുന്നുണ്ട്. പക്ഷെ നല്ല സ്നോയാണ്, നല്ല കട്ട സ്നോയാണ്. ട്രക്ക് ഡ്രൈവർമാരൊരു ബിഗ്ഗസ്റ്റ് ടാസ്ക്കാണ് ഈ ഒരു കാലാവസ്ഥയിൽ വണ്ടി ഓടിക്കുക എന്നുള്ളത്.
അത് പറയുന്നതിനൊക്കെയല്ല ഇച്ചിരി ഡേഞ്ചറസ് ആണ്. പക്ഷെ നമ്മൾ സൂക്ഷിച്ച് കണ്ടാണ് പോകുന്നത്. കൂടുതലും ആൾക്കാർ നമ്മൾ ഈ വിൻ്റർ ടൈമിൽ ഈ ഫീൽഡിലേക്ക് ജോലിക്ക് ഇറങ്ങത്തില്ല. പലരും ഈ സമയമാകുമ്പത്തിന് നാട്ടിൽ പോകുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട്. അപ്പം നമ്മളും ഇതൊക്കെയാണ് വിൻ്റർ ആകുമ്പത്തിന് കുറച്ചേ വണ്ടി ഓട്ടിക്കുള്ളൂ. കാലാവസ്ഥയൊക്കെ നോക്കിയിട്ട് നല്ല ഡേഞ്ചർ സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം നമ്മൾ ട്രിപ്പ് എടുക്കാറില്ല. പിന്നെ ഇതിപ്പം നമ്മൾ അങ്ങോട്ട് പോയ വഴിക്ക് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു, ഇങ്ങോട്ട് വരുന്ന വഴിക്കായിരുന്നു. പിന്നെ ഇത് ഇത്രയും കഠിനമാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. എന്തായാലും കുഴപ്പമില്ല, ഈസിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് അടുത്ത് വന്നപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡിസ്റ്റൻസ് വാണിംഗ് എന്നുള്ളത് മാക്സിമം ദൂരെ നിൽക്കുക. നമ്മളിപ്പോൾ ഓടി അടുത്ത സ്റ്റേറ്റ് ന്യൂയോർക്കിൽ കയറി. അതായത് പെൻസിൽവാനിയ, ഇത്രയും നേരം പെൻസിൽവാനിയയിലായിരുന്നു. പെൻസിൽവാനിയ ഫുള്ള് കട്ട സ്നോ ആയിരുന്നാണല്ലേ, അത് നല്ല സ്നോ ആയിരുന്നു. ഇപ്പം ഇങ്ങോട്ട് കയറിപ്പോൾ നല്ല ഇച്ചിരി കുറഞ്ഞു. റോഡൊക്കെ ക്ലിയർ ആണ്, റോഡ് നല്ല ക്ലീൻ ചെയ്തിട്ടുണ്ട്. സ്നോ വന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് ഇവിടെ ക്ലീൻ ചെയ്തിട്ടുണ്ട്. നമ്മൾ നമുക്ക് ന്യൂയോർക്ക് സ്റ്റേറ്റിൽ ഏകദേശം 100 കിലോമീറ്റർ, 120-130 കിലോമീറ്റർ ഓടാണ് ന്യൂയോർക്കിൻ്റെ. ഓടിക്കഴിഞ്ഞാൽ നമുക്ക് നേരെ കാനഡയിലോട്ട് കയറാം. ന്യൂയോർക്കിൽ കൂടുതലും ടോൾ റൂട്ടുകളാണ്. ഇപ്പം നമ്മളൊരു ടോൾ പ്ലാസയിലോട്ടാണ് എത്തുന്നത്. അവിടെ നിന്ന് നമുക്ക് ടോൾ എടുക്കണം. നമ്മുടെ ഇത് മന്ത്ലി പാസ്സാണ്, ഓട്ടോ പാസ് ഉണ്ട്. അപ്പം അത് കാരണം നമ്മൾ നിർത്തത്തില്ല. ഈ പാസ് എന്ന് പറഞ്ഞിട്ട് ഒരു സാധനമുണ്ട്. അപ്പോൾ അത് ഇട്ട് നേരെ ഓടി പോകാം. നമുക്ക് നിർത്തി ടിക്കറ്റ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ ഇപ്പോൾ നമ്മൾ 2 ദിവസത്തെ പേടിപ്പിക്കുന്ന ഡ്രൈവിങ്ങിന് ശേഷം നമ്മുടെ ബോർഡറിനടുത്തേക്ക് എത്തിക്കുകയാണ്. ഇത് ബഫലോയാണ്, ബഫലോ സിറ്റിയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ബഫലോ ആൻഡ് നയാഗ്ര ബോർഡറാണ് ഇപ്പോൾ നമ്മൾ ക്രോസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇനി അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ അടുത്താണ്, നമുക്കധികം ദൂരമില്ല, നമുക്കറിയുന്ന സ്ഥലമാണ്. അതുകൊണ്ട് വലിയ പേടിയൊന്നുമില്ല. ഇത്ര നേരം നിങ്ങൾ കണ്ടല്ലോ, അതൊരു എന്താ പറയുക, നമുക്ക് അങ്ങനെ സ്ഥിരം പരിചയമുള്ള റോഡും അല്ല. ഭയങ്കര ടൈറ്റായിരുന്നു, നല്ല സ്നോയും ആയിരുന്നു. ഇനിയിപ്പം ഇവിടെയൊക്കെ സ്നോ ഒക്കെ കുറവുണ്ട്. ബോർഡർ ഇപ്പം നയാഗ്ര ബോർഡറിലോട്ട് നമ്മൾ എത്തുന്നു. നയാഗ്ര ബോർഡറിലെത്തിയിട്ട് മലയാളം ബോർഡറിലേക്ക് എത്തുകയാണ്. ഇവിടെ നിന്ന് തന്നെ അധികം ദൂരമില്ല. പിന്നെ ഒരു 150 കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് 1.5 മണിക്കൂറിൽ വീടെത്താം. 2 ദിവസം കഴിഞ്ഞ് വന്നേലേ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ ഒന്ന് കയറിയിട്ടിപ്പം. ഞങ്ങളിപ്പം ഡ്യൂട്ടി ഫ്രീയിൽ നിന്ന് ഇറങ്ങി വണ്ടിയിലോട്ട് പോകണം. വീണ്ടും മഞ്ഞ് തുടങ്ങി. ഇത്ര നേരം വെച്ച് മഞ്ഞിന് കുറവുണ്ടായിരുന്നു. ഇവിടെ വീണ്ടും മഞ്ഞ് കുറങ്ങി. എനിവേ എന്തായാലും എത്രയും പെട്ടെന്ന് ഓടിച്ച് വീടെത്തണം. നമുക്കിപ്പം പാലത്തിൽ കയറി. ഇതാണ് പീസ് ബ്രിഡ്ജിൻ്റെ അപ്പുറത്ത് നയാഗ്രയാണ്. നയാഗ്ര വെള്ളച്ചാട്ടത്തിനെ കുറിച്ച് എനിക്ക് അറിയാമല്ലോ. നയാഗ്രയെ കുറിച്ച് കൂടുതലൊന്നും പറയാനുണ്ടല്ലോ. അപ്പോൾ അത് നയാഗ്ര വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണാൻ പറ്റില്ല, അത് കുറച്ച് അപ്പുറമാണ്. അത് വേറൊരു പാലത്തിൽ കൂടെ പോകണം ആ വെള്ളച്ചാട്ടം കാണണമെന്നുണ്ടെങ്കിൽ. എന്തായാലും നമ്മൾ കറക്റ്റായിട്ട് കാനഡയിലോട്ട് കയറി പീസ് ബ്രിഡ്ജിലൂടെ. ഇനി ഇവിടെ നിന്ന് ബോർഡർ ക്ലിയറൻസ് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് വെച്ച് പിടിക്കും. ബോർഡർ കൗണ്ടർ അവിടെ അധികം വണ്ടിയൊന്നും ഇല്ല കേട്ടോ. ഇപ്പോൾ ബോർഡർ കഴിഞ്ഞ് ഇനിയിപ്പോൾ നേരെ ഹൈവേയിലോട്ട് കയറാൻ പോകണം. അപ്പോൾ അതും ഒരു ടോൾ റോഡാണ്. നേരെ ഇവിടെ നിന്ന് ഒരു ടോൾ എടുത്ത് വേണം കയറാൻ. അപ്പം നമുക്ക് ഇവിടെ ഈ പറഞ്ഞ നമ്മുടെ ഒരു ഫ്രീ പാസ് ഉള്ളത് കാരണം നമുക്ക് ടോൾ എടുക്കാനായിട്ട് നിർത്തണ്ട. ജസ്റ്റ് സ്ലോ ഡൗൺ ചെയ്ത് പോയാൽ അത് ഓട്ടോമാറ്റിക് ഇത് ഓപ്പൺ ആയിക്കോളും. അതിനിപ്പോൾ 2 ദിവസത്തെ ചുറ്റിക്കറങ്ങല്ലേ നമ്മൾ തിരിച്ച് വീണ്ടും കാനഡയിലേക്ക് കയറുകയാണ്. നമ്മൾ പോയ വഴിക്ക് നമ്മൾ പോയത് മിഷിഗൺ വഴിയാണ് പോയത്. മിഷിഗണിൽ കയറി ഒഹായോ, കെൻഡക്കി, ടെന്നസി, പിന്നെ വെർജീനിയ, വെസ്റ്റ് വെർജീനിയ, പെൻസിൽവാനിയ, ന്യൂയോർക്ക്. ഇപ്പം വീണ്ടും തിരിച്ച് കാനഡയിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പം 2 ദിവസം കൊണ്ട് കുറേയേറെ സ്റ്റേറ്റുകൾ കറങ്ങിയാണ് നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത്. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് വീടെത്തുക, ബാക്കി കാര്യങ്ങൾ വെക്കുക. വീക്കെൻഡാണ്, 2 ദിവസം ഇനി ഓഫാണ്. ഇനി അടുത്ത തിങ്കളാഴ്ച വെള്ളം അടുത്ത ഓട്ടം. അപ്പം നമ്മൾ ട്രക്കിന്റെ അടുത്ത വിശേഷം ഇവിടെ തീരുകയാണ്. അപ്പോൾ വീണ്ടും നമ്മളടുത്ത് പുതിയ വിശേഷങ്ങളായിട്ട് വരുന്നതായിരിക്കും. അപ്പം സ്റ്റേ ട്യൂൺ മിസ് ആൻഡ് മിസ്സസ് മലയാളി.